ഹായ് ഫ്രണ്ട്സ്, ബൈറ്റ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗുഡ് മോർണിംഗ്. നമ്മൾ ഇന്നൊരു വൺ ഡേ ട്രിപ്പാണ് പോകുന്നത് നൈനിറ്റാളിലേക്ക്. ഇപ്പോൾ സമയം 6:18. ഹോപ്പ്ഫുള്ളി വി വിൽ റീച്ച് ദേർ ബൈ 9:30. സോ സീ യു ദേർ. ബറേലിൽ നിന്ന് ഒരു 133 കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ നൈനിറ്റാളിലോട്ട്. ഞങ്ങൾ ഒരുപാട് വട്ടം നൈനിറ്റാൾ പോയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് വ്ളോഗ് ചെയ്യുന്നത്. പിന്നെ നൈനിറ്റാളിൽ ഈ ഇടയ്ക്ക് ഒരു ക്ലൗഡ് ബേസ്റ്റ് ഇൻസിഡൻ്റ് ഒക്കെ ഉണ്ടായി, നല്ല ഫ്ലഡ് ആയിരുന്നു. അതിനുശേഷം ആദ്യമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ബറേലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു ഹിൽസ് സ്റ്റാർട്ട് ചെയ്യുന്നത് വരെ നല്ല സ്ട്രെയിറ്റ് റോഡാണ്. നമുക്ക് അത്യാവശ്യം നല്ല സ്പീഡിൽ സേഫ് ആയിട്ട് പോകാൻ പറ്റുന്ന റോഡാണ്. അപ്പൊ ജസ്റ്റ് ഹിൽസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഞങ്ങൾ ഫസ്റ്റ് ഹോൾട്ട് ചെയ്തു ഫോർ ദ ബ്രേക്ക്ഫാസ്റ്റ് ആൻഡ് പ്യുവർ വെജിറ്റേറിയൻ ഉടുപ്പി വാല. നല്ല സൂപ്പർ റെസ്റ്റോറൻറ്റ് ഉണ്ട് അവിടെ, നല്ല സൗത്ത് ഇന്ത്യൻ ഫുഡൊക്കെ കിട്ടും. മസാല ദോശ നല്ല അടിപൊളിയായിരുന്നു, കൂടെ ഒരു ഫിൽട്ടർ കോഫിയും കൂടി ആയപ്പോഴോ അതുക്കും മേല. നല്ലൊരു കേരളത്തിലോ അല്ലെ ഒരു സൗത്ത് ഇന്ത്യയിലോ പോയിട്ട് നല്ല മസാല ദോശയും കോഫിയും ഒക്കെ കഴിച്ച ഒരു ഫീൽ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ കുറച്ച് ഈ കോയമ്പത്തൂരിൽ കോളേജ് ടൈമിലുള്ള കുറച്ച് ഓർമ്മകളൊക്കെ വന്നു. നല്ല ഫിൽട്ടർ കോഫി, നല്ല മസാല ദോശ, ഹാഹാ. ജസ്റ്റ് അത് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് പിന്നെ ഹിൽസ് സ്റ്റാർട്ട് ചെയ്യാണ്. ഒരു 35 to 35 kilometers ഹിൽസാണ്. നമുക്കൊരു 1.5 hour എടുക്കും കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. നൈനിറ്റാൾ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈവൻ നമ്മുടെ സ്വന്തം വെഹിക്കിളിൽ വരുവാണെങ്കിലും നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ വ്യൂ പോയിൻറ്റ്സൊക്കെ കറങ്ങാൻ പോകാൻ വേണ്ടിയിട്ട് ഒരു ലോക്കൽ ടാക്സി വിളിക്കുന്നതാണ് എന്തുകൊണ്ട് നല്ലത്. കാരണം എന്താ വെച്ചാൽ അവിടെ പാർക്കിങ്ങിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ആക്ച്വലി സ്പേസ് ഇല്ല. ഇത് ജസ്റ്റ് നമ്മൾ അബൌട്ട് ടു റീച്ച് നൈനിറ്റാളാണ്. ഈ സ്ഥലമൊക്കെ ഇപ്പോൾ കാണുന്നില്ല, ഇതൊക്കെ ക്ലൗഡ് ബേസ്റ്റ് ഉണ്ടായ സമയത്ത് ഫുൾ ഫ്ലഡായിരുന്നു. ഇവിടെയൊക്കെ ഈ ഇങ്ങനെ വണ്ടിയൊക്കെ ഒഴുകി നടക്കുന്നൊക്കെ വീഡിയോസ് ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെപ്പോൾ നൈനിറ്റാൾ വന്നു കഴിഞ്ഞാലും സ്റ്റേ ചെയ്യുന്ന സ്ഥലമാണ് ഇത്, ഈ ആർമി റീക്യൂബ് സെൻറ്റർ. ആക്ച്വലി ഇത് ഹാർട്ട് ഓഫ് ദ നൈനിറ്റാൾ എന്ന് തന്നെ പറയാം. ആ ലേക്ക്, അതിനടുത്തുള്ള മോൾ റോഡ് ഒക്കെ മെയിൻ സ്ഥലമാണിത് നൈനിറ്റാളിലെ. സോ ഫൈനലി വി ആർ ഇൻ ടു നൈനിറ്റാൾ. ഈ പിറകി കാണുന്ന ലേക്കാണ് നൈനിറ്റാളിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഇവിടെയാണ് നമ്മൾ ബോട്ടിംഗ് ഒക്കെ ചെയ്യുന്നത്. നമുക്കിവിടെ നൈനി മാത ടെമ്പിൾ ഉണ്ട്, പക്ഷെ നമ്മളിപ്പം ബോട്ടിംഗ് ചെയ്യുന്നില്ല. കാരണം ഇപ്പം നല്ല വെയിലാണ്, അപ്പം വെയിലൊക്കെ ഒന്ന് താണിട്ട് ബോട്ടിംഗ് ചെയ്താലാണ് അതിൻ്റെ ഒന്ന് നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുക. ഞങ്ങൾ ഒരു ലോക്കൽ ടാക്സി വിളിച്ചു, 800 rupees കൊടുത്തത്. ഒരു 5 view points അവർ കവർ ചെയ്യുമെന്ന് പറഞ്ഞു. ഇതാണ് നമ്മുടെ ഫസ്റ്റ് വ്യൂ പോയിന്റ്, ഹിമാലയൻ ദർശൻ. ഹിമാലയൻ ദർശൻ ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും നല്ല ടൈം ഹിമാലയം കാണാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒക്ടോബർ നവംബർ ഒക്കെയാണ്. നമ്മൾ ആക്ച്വലി നല്ല ചൂടുള്ള സമയത്താണ് പോയത്, അതുകൊണ്ട് തന്നെ അവിടെ ഈ ഫോറസ്റ്റിലൊക്കെ കുറച്ച് കാട്ടുതീ പോലെ ആയിട്ട് പുകയായിട്ട് അത്രയും ക്ലിയർ ആയിട്ടൊന്നും നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം നമുക്ക് ഡിസംബർ ജനുവരി ആ ടൈമിലും പോകാൻ പറ്റില്ല. കാരണം ആ ടൈമിൽ നന്നായിട്ട് പോകുമെന്ന് പറഞ്ഞിട്ട് അപ്പോഴും കാണാൻ പറ്റില്ല. ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഹിമാലയൻ ദർശൻ ഇസ് എ ലക്കാണ്. ഞങ്ങൾ ഇതിൻ്റെ മുന്നേ പോയപ്പം ഹിമാലയൻ ദർശൻ എങ്ങനെയായിരുന്നു എന്നുള്ളതിൻ്റെ ക്ലിക്സാണിത്. പിന്നെ ഇവിടെ ഇവർ ഈ ടെലിസ്കോപ്പ് വെച്ചിട്ട് നമുക്ക് അത് മറ്റേ ഒരു 3-4 അമ്പലം കാണിച്ചു തരും, അത് കാണിച്ചു തരും, ഇത് കാണിച്ചു തരും എന്നൊക്കെ പറഞ്ഞിട്ട് 50 rupees വാങ്ങിക്കും. അതിൽ പോയി പെടുക വേണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ നേരിട്ട് ഹിമാലയം കാണാൻ പറ്റുന്ന കാണാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ ഒരിക്കലും നമുക്ക് ടെലിസ്കോപ്പിലൂടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റില്ല. ആൻഡ് ഇത് ഞങ്ങളുടെ സെക്കൻഡ് വ്യൂ പോയിൻ്റ് ആണ്, അവിടെ ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത്. ദിസ് ഇസ് ആക്ച്വലി എ വെർത്തി വാച്ചിങ് വ്യൂ ആണ്. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ആ നമ്മൾ താഴെ കണ്ട ആ ലേക്ക് നല്ല ശരിക്കും ഒരു കറക്റ്റ് മാംഗോ ഷേപ്പിൽ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ദറ്റ് വാസ് ബ്യൂട്ടിഫുൾ. ഇത്ര തവണ നമ്മൾ നൈനിറ്റാൾ വന്നിട്ടും ചെയ്യാത്തൊരു കാര്യം ഇത്തവണ ഞങ്ങൾ ചെയ്യാൻ പോവുകയാണ്, കുതിരസവാരി. പോളാമാ കുതിരസവാരി. ഹോഴ്സ് റൈഡിങ് ഇങ്ങനെ ഹാഫ് ഫുള്ള് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പാക്കേജ് ഉണ്ട്. ഞങ്ങൾ ചെയ്തത് ഹാഫാണ്, അത് പെർ 100 650 ആയിരുന്നു. പിന്നെ സാനുവിന് അവർ പൈസ എടുത്തില്ല, 200 rupees എങ്ങാനും എക്സ്ട്രാ എടുത്തതേ ഉള്ളൂ. ശിശുറും സാനുവും ഒരു ഹോഴ്സിലും, ഞാൻ വേറെ ഹോഴ്സിലായിരുന്നു. ഹോഴ്സ് റൈഡിങ് ആക്ച്വലി ഒരു വെർത്തി ഓഫ് ടൈം സ്പെൻഡിങ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല, പക്ഷെ അതിൽ ഹോഴ്സ് റൈഡിങ്ങിനെ കാട്ടിയും ഹോഴ്സിൽ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന വ്യൂ അത് നല്ല സൂപ്പറായിരുന്നു. കുറച്ചധികം പേടിയായിരുന്നെങ്കിലും നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. സാനു ആദ്യം നല്ല കരച്ചിലായിരുന്നു കയറിയപ്പം പേടിച്ചിട്ട്, പക്ഷെ പിന്നെ ഒരു ഒരു 5 minutes കഴിഞ്ഞപ്പം ഹി ഓൾസോ സ്റ്റാർട്ടഡ് എൻജോയിങ്. ഹോ
ഹോഴ്സ് റൈഡിങ്ങിന്റെ ഹാഫ് വേ കംപ്ലീറ്റ് ചെയ്തിട്ട് ഞങ്ങൾ ഇറങ്ങിയപ്പം അവിടെ നല്ലൊരു വ്യൂ പോയിന്റ് ആയിരുന്നു. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ ഗെയിംസും ഗൺ ഷോട്ട്സും പിന്നെ കുറച്ച് അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഫ്ലൈയിങ് ഫോക്സും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. ഇനി ഞങ്ങൾ ഹോഴ്സിൽ തന്നെ തിരിച്ചു പോവാണ്. സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് തിരിച്ചു പോകുമ്പോൾ സാധനം എൻ്റെ കൂടെ ആയിരുന്നു. പിന്നെ ഒരു ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഞങ്ങൾ ഭയങ്കര സേഫ് സോണിലായിരുന്നു, ഇങ്ങനെ ഇപ്പുറത്തെ സൈഡിലായിരുന്നു. പക്ഷെ തിരിച്ചു പോകുമ്പം നമ്മൾ ഈ എൻഡ് പോയിന്റിലാണ് നമ്മൾ ഫുൾ പോകേണ്ടത്. അപ്പോൾ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു, ബട്ട് നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഹോഴ്സ് റൈഡിങ്. ഹോഴ്സ് റൈഡിങ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ലവേഴ്സ് പോയിന്റും പിന്നെ കേവും ഉണ്ടായിരുന്നു. അത് രണ്ടും ആക്ച്വലി ഞങ്ങൾ ഓൾറെഡി കണ്ടതായതുകൊണ്ട് പിന്നെ അച്ഛനും അമ്മയും കൂടെ ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയ്ക്കും അത്രയും സ്റ്റെപ്സൊക്കെ കയറാനും ഒരുപാട് സ്റ്റെപ്സൊക്കെ കയറേണ്ടിയിരുന്നു, അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞങ്ങൾ അവിടെ പോയി. ഹോഴ്സ് റൈഡിങ്ങിൻ്റെ ത്രില്ലൊക്കെ ഒന്ന് സൈഡായപ്പം ഞങ്ങൾ നേരെ നൈനി ലേക്കിലോട്ട് വന്നു. അപ്പോൾ ഓൾമോസ്റ്റ് വെയിലൊക്കെ ഒന്ന് ഡൗൺ ആയി, ബോട്ടിങ്ങിന് ഏകദേശം പറ്റിയൊരു അറ്റ്മോസ്ഫിയർ ആയിട്ടുണ്ടായിരുന്നു. ബോട്ടിങ്ങിൽ നമുക്ക് ഹാഫ് വേ ഉണ്ട്, ഹാഫ് റൗണ്ട് ഉണ്ട്, ഫുൾ റൗണ്ട് ഉണ്ട്. ഞങ്ങൾ ഹാഫ് റൗണ്ടാണ് എടുത്തത്. ഹാഫ് റൗണ്ടിൽ പെർ ബോട്ടിന് 210 ആണ്. പിന്നെ എന്ന് വെച്ചാൽ നമുക്ക് ഒരു ബോട്ടിൽ 3 പേർക്കേ കയറാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങൾ 2 ബോട്ട് എടുത്തു. സോ ടോട്ടൽ 420 ആയി. നൈനിറ്റാൽ ആക്ച്വലി അറിയപ്പെടുന്നത് തന്നെ സിറ്റി ഓഫ് ലേക്സ് എന്നാണ്. കാരണം നൈനിറ്റാലിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ ഈ ലേക്ക് തന്നെയാണ്. ഇവിടെ ഒരുപാട് ഗെയിമിംഗ് സ്പോർട്സും അഡ്വഞ്ചർ ആക്ടിവിറ്റീസും ഒക്കെ ഉണ്ട്. ടിഫിൻ ടോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് നമുക്ക് കേബിൾ കാറിൽ പോകാൻ പറ്റും. അവിടെ ഫുൾ ഈ ഗെയിംസും അഡ്വഞ്ചർ ആക്ടിവിറ്റീസും ഷോപ്പിംഗ്സും ഒക്കെ നടക്കുന്ന സ്ഥലമാണ്. നൈനിറ്റാളിലെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയ അല്ലെങ്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്പോട്ടാണ് ഹൈ ആൾട്ടിറ്റ്യൂഡ്സോ. പക്ഷെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ കുട്ടികളോ അല്ലെങ്കിൽ കുറച്ച് പ്രായമായവരോ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഹൈ ആൾട്ടിറ്റ്യൂഡ്സോ പോകുന്നത് അത്ര കംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യമല്ല. ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അത്യാവശ്യം നന്നായിട്ട് വിശക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഷേറെ പഞ്ചാബിലേക്കാണ് പോയത്. നൈനിറ്റാലിൽ എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റിൽ നിന്ന് കുറച്ച് ലോക്കൽ ഫുഡ്സ് കഴിക്കുന്നത് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് ഇതിൻ്റെ മുന്നേ പോയപ്പം അത്യാവശ്യം നല്ലൊരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. പക്ഷേ പ്ലേറ്റ്സ് പോലും നന്നായിട്ട് ക്ലീൻ ഉണ്ടായിരുന്നില്ല. സോ ഇത്തവണ ഞങ്ങൾ അങ്ങനെയുള്ള എക്സ്പീരിയൻസ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഷേറെ പഞ്ചാബ് നമുക്കറിയാലോ കുറച്ച് വെൽ നോൺ ആണ്. അപ്പം നല്ല റെസ്റ്റോറൻറ്റ് ആയിരുന്നു, നല്ല സർവീസ് ആയിരുന്നു. നോൺ വെജിറ്റേറിയൻസിനുള്ള ഒരു നല്ല ഡെസ്റ്റിനേഷനാണ് ഷേറെ പഞ്ചാബ്. ഞങ്ങൾ ബിരിയാണി, ഫ്രൈഡ് റൈസ് അങ്ങനെ കുറച്ച് വെറൈറ്റി ഓഫ് ഫുഡ്സ് ഓർഡർ ചെയ്തു. ആൻഡ് നല്ല ടേസ്റ്റി ഫുഡുമായിരുന്നു, ആൻഡ് നല്ല ക്വാണ്ടിറ്റിയും ഉണ്ടായിരുന്നു. ആസ് ഞങ്ങൾ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ ഇത് ഞങ്ങളുടെ വൺ ഡേ ട്രിപ്പാണ്. അതുകൊണ്ട് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ റിട്ടേൺ പ്ലാൻ ചെയ്തതാണ്. ഇപ്പം നിങ്ങൾ നൈനിറ്റാലിലേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ നിങ്ങൾ സ്റ്റേ ചെയ്യാൻ തീരുമാനിക്കുകയാണെങ്കിൽ ഒറ്റ കാര്യം ശ്രദ്ധിക്കാനുള്ളൂ, നമ്മൾ മാക്സിമം ആ മോൾ റോഡിൽ തന്നെ സ്റ്റേ ചെയ്യാൻ ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിൽ അവിടെ ട്രാഫിക് കംപ്ലീറ്റ്ലി ബ്ലോക്ക് ചെയ്യും. നമുക്ക് നടന്നിട്ട് നല്ല കാറ്റും നല്ല ലേക്കും നല്ല വ്യൂ സൂപ്പർ അറ്റ്മോസ്ഫിയർ ആണ് ആ മോൾ റോഡ് മുഴുവൻ. രാത്രിയിൽ അവിടെ സ്റ്റേ ചെയ്യുന്നതാണ് ഏറ്റവും വേർത്തിയായ കാര്യം നൈനിറ്റാളിൽ ചെയ്യാനുള്ളത്. നൈനിറ്റാളിലോട്ട് പോകുമ്പോൾ ഞങ്ങൾ ആക്ച്വൽ ബറേലി ടു നൈനിറ്റാൾ റൂട്ടിൽ തന്നെയാണ് പോയത്. പക്ഷെ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ഭീംടാൾ വഴിയാണ് വന്നത്. അത് ആക്ച്വലി ഒരു നല്ല ചോയ്സ് ആയിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭീംടാൾ വഴി വരുമ്പോൾ നമുക്ക് വേറൊരു ലേക്ക് വ്യൂവും കിട്ടും, പിന്നെ സീനറി സൈഡ് വ്യൂസ് ഒക്കെ കൂടുതൽ നല്ലത് ഭീംടാൾ വഴി വരുമ്പോഴാണ്. ഭീം ടാമിൽ നമുക്ക് വേണമെങ്കിൽ എക്സ്പ്ലോർ ചെയ്യാൻ കുറേ വാട്ടർ സ്പോർട്സ് ഉണ്ട്. നോർമൽ ബോട്ടിംഗ് ഉണ്ട്, കയാക്കിംഗ് ഉണ്ട്, വാട്ടർ സോബിംഗ് ഉണ്ട്. നൈനിറ്റാളിലെ ഏറ്റവും വലിയ ലേക്കാണ് ഭീംടാൾ ലേക്ക്. ആൻഡ് ഭീംടാൾ ലേക്കിൻ്റെ സൈഡിൽ ഒരു കഫേ ഉണ്ട്, അക്വേറിയംസ് കഫേ എന്ന് പറഞ്ഞിട്ട്. അക്വേറിയംസ് കഫേയിൽ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ബോട്ടിൽ തന്നെ പോകണം, വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. അപ്പം ഇനിയൊരു ബോട്ട് ജേണിക്ക് ആരും വലിയ കംഫർട്ടബിൾ ആയിരുന്നില്ല. സോ ഞങ്ങൾ അവിടെ സൈഡിൽ ഉണ്ടായിരുന്ന ഒരു ഷോപ്പിൽ നിന്ന് നൈസായിട്ട് നല്ല കുള്ളറ്റ് ചായയൊക്കെ കുടിച്ച് ഒന്ന് റെസ്റ്റ് ചെയ്തു. ഹിൽസ് ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പം ആക്ച്വലി ഞങ്ങൾക്ക് നല്ല അത്യാവശ്യം നല്ല ഒരു പണി കിട്ടി. കണ്ടിന്യൂസ് ഡ്രൈവ് ആയിരുന്നല്ലോ അപ്പ് ആൻഡ് ഡൗൺ. അപ്പോൾ ഇത് ടെമ്പറേച്ചറും നല്ല കൂടുതലായിരുന്നു. അപ്പോൾ ബ്രേക്ക് പാഡ് ചൂടായിട്ട് ബ്രേക്ക് കിട്ടാത്തൊരവസ്ഥ ഉണ്ടായി. അപ്പം ഞങ്ങൾ നൈസായിട്ട് സൈഡിലൊന്ന് നിർത്തിയതാണിത്. കാറ് നല്ല അത്യാവശ്യം നല്ല വൃത്തികേടായിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നല്ല വെള്ളമൊക്കെ അവൈലബിൾ ആയിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെ വെറുതെ ടൈം പാസ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് കാറൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബ്രേക്ക് പാഡ് ചൂടായിട്ട് ഇങ്ങനെ ബ്രേക്ക് കിട്ടാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഡയറക്റ്റ് അതിലോട്ട് വെള്ളം ഒഴിച്ച് തണുപ്പിക്കരുത്. പിന്നെ ജസ്റ്റ് ഹോൾഡ് ചെയ്യുക ജേണി, ആൻഡ് അതിന് സ്വയം അത് തണുക്കാനുള്ള സമയം കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ ചെയ്യണം, ഏറ്റവും നല്ലത്. അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു 30-45 മിനിറ്റ്സ് വെയിറ്റ് ചെയ്തു. ഓൾമോസ്റ്റ് ഓക്കെ ആയി, വണ്ടി ഓക്കെ ആയി എന്നായപ്പോൾ ഞങ്ങൾ ജേണി സ്റ്റാർട്ട് ചെയ്തു.
രാത്രിയിൽ ഒരു 7:30 ആയപ്പോൾ ഞങ്ങൾ ബറേലിയിലേക്ക് തിരിച്ചെത്തി. ദാറ്റ്സ് ഓൾ അബൌട്ട് അവർ വൺ ഡേ ട്രിപ്പ് ടു നൈനിറ്റാൽ. ആൻഡ് താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് അവർ വീഡിയോ. കീപ് സപ്പോർട്ടിംഗ് അസ്. ദിസ് ഇസ് സുബി സൈനിങ് ഓഫ് ഫ്രം ബൈറ്റ്സ്. ബൈ ബൈ.